ഹായ് ഫ്രണ്ട്സ്, മാസ്റ്റർ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു RC റിമോട്ട് കാർ എങ്ങനെ നേരാക്കി എടുക്കാമെന്നാണ്. കേടായ ഒരു RC കാർ നമ്മൾ എങ്ങനെ നേരാക്കി എടുക്കുന്നതാണ് നമ്മളത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനത്തെ RC കാറിൻ്റെ ഒരു മോഡലാണ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് ഇതിൽ മോട്ടോഴ്സ് എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നും ഇത് വയർഡ് റിമോട്ട് കാർ എങ്ങനെ ബോർഡ് കേടാണെന്ന് വെച്ചാൽ നമുക്ക് വയർഡ് റിമോട്ട് കാർഡായിട്ട് യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞ റിമോട്ട് കാറിൻ്റെ വീഡിയോ എങ്ങനെയാണ് നേരെയാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റിമോട്ട് കാറിൻ്റെ ഒരു മോഡൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു വൈറ്റ് ലൈറ്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണാത്തതുകൊണ്ടാണ് ഒരു യെല്ലോയിഷ് കളർ കൊടുത്തത്. 2 ഫ്രണ്ടത്തെ ലൈറ്റും 2 ബാക്കിലെ റെഡ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നും ഓരോ കളറിലാണ് കൊടുത്തിരിക്കുന്നത്, കാരണം മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇത് ബാക്കത്തെ നമ്മുടെ മോട്ടറാണ്. ഇത് ഫ്രണ്ടിൽ നമ്മുടെ സൈഡിലേക്കൊക്കെ തിരിയാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മോട്ടറാണ്. ഇത് ഇങ്ങനെ ഈ 2 സാധനങ്ങൾ എന്തായാലും മിക്ക കാറുകളിലും ഉണ്ടാവും. 2 ബട്ടൺ ഉള്ള കാറുകളാണെന്ന് വെച്ചാൽ ഉണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇത് 2 ടൈപ്പ് കാറുകളുണ്ട്. അപ്പോൾ രണ്ടിനും ഒരേപോലെ ആയിരിക്കില്ല. കാരണം ചിലതിന് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതും ഫ്രണ്ടിലുള്ള ഈ സാധനം, ഈ ഒരു മോട്ടർ ഫ്രണ്ടിൽ ഉണ്ടാവില്ല. പിന്നെ ഇത് മിക്ക മോട്ടറിലും ഉണ്ടാവും. കാരണം ഇത് മിക്ക RCൻ്റെ കാറുകളിലും ഉണ്ടാവും. ഇത് അതിൻ്റെ സിഗ്നൽ എല്ലായിടത്തേക്കും എത്തിക്കാനുള്ള ഒരു ബോർഡാണ്. ഇവിടെ ഒരു IC ഉണ്ടാവും, ചെറിയൊരു IC ഉണ്ടാവും. ഞാൻ അത് ബ്ലാക്ക് ആക്കി കാണിച്ചു തരാം. ഇവിടെ ഒരു IC ഉണ്ടാവും അതിൻ്റെ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യാൻ. അപ്പോൾ ഈ മോട്ടർ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഫ്രണ്ടത്തെ ഈ 2 ലൈറ്റും വർക്ക് ചെയ്യുന്നുണ്ട്. ഈ 2 ലൈറ്റും ഫ്രണ്ടത്തെ വർക്ക് ചെയ്യും. അങ്ങനെ മിക്ക കാറുകളിലും ഈ 2 ലൈറ്റ് ഉണ്ടാവും. ചില കാറിൽ ഇത് രണ്ടും, ഈ 2 ബാക്കത്തെ 2ഉം ഫ്രണ്ടത്തെ 2ഉം ഉണ്ടാവില്ല. അപ്പോൾ ഈ 2 ലൈറ്റ് ചിലതിൽ മിക്ക ഇപ്പോഴത്തെ ഇറങ്ങുന്ന എല്ലാ കാറുകളിലും ഈ 2 ലൈറ്റ് ഉണ്ട്. ചിലതിൽ ഈ ബാക്കത്തെ ഇതും ചിലതിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ മോട്ടർ ഓടുമ്പോൾ ഈ 2 ലൈറ്റും വർക്ക് ചെയ്യും. ഇതിപ്പോൾ നിന്ന് കഴിഞ്ഞാൽ, ചില മോട്ടറിൽ ഇത് നിന്ന് കഴിഞ്ഞാൽ ഇത് രണ്ടും ലൈറ്റ് വരും. ഇതിൽ രണ്ടിലും റെഡ് ലൈറ്റ് വരും. ചിലതിൽ നമ്മൾ വെറുതെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ 2 ലൈറ്റും കത്തുന്നതായിട്ട് കാണാൻ പറ്റും. അതൊക്കെ വെറുതെ ഒന്ന് കൊടുക്കുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ പുറത്ത് ഊരിയിട്ട് ശരിക്കും ഇതിൻ്റെ അടിയിലൊരു 3 ബാറ്ററിയോ 4 ബാറ്ററി ഇടാൻ പറ്റുന്ന ഒരു ബാറ്ററി കേസ് ഉണ്ടാവും. അത് ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം എങ്ങനത്തെ ബാറ്ററി കേസ് ഉണ്ടാവുകയെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററി കേസ്. ഇതിൽ നമുക്കിപ്പോൾ 3 ബാറ്ററി ഇടാൻ പറ്റുന്നതാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ചിലപ്പോൾ ഇത് 4 ബാറ്ററി ഒക്കെ ഇടാൻ പറ്റുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കിൽ 4 എണ്ണം തന്നിട്ടുണ്ട്. അപ്പോൾ 3 ബാറ്ററിക്കാണ് 4 എണ്ണം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് 2 കണക്ഷൻ പോകുന്നുണ്ടാവും. 2 കണക്ഷനായിട്ട് ഇതിൽ നിന്ന് എടുക്കുന്നുണ്ടാവും. അത് ഈ ബോർഡിലേക്ക് എടുക്കുന്നുണ്ട്. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല, കാരണം ഇതിൻ്റെ അടിയിലായതുകൊണ്ട് ഇത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഒരു ബാറ്ററി കേസ് അതിലുണ്ടാവും. അതിൽ നിന്ന് 2 വയർ ഈ ബോർഡിലേക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ ഈ മൂന്നിലും കറക്റ്റായിട്ട് ബാറ്ററി ഇട്ടാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുകയുള്ളൂ. 2 മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ വർക്ക് ചെയ്യില്ല. കാരണം ഇവിടെ ഒരു സാധനമുണ്ട്, അത് കറക്റ്റായിട്ട് അതിൻ്റെ 2 ഇതിലും ഇത് വന്നാൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം നമ്മുടെ ബാറ്ററി കേസിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. ഇതുപോലത്തെ 2-3 സാധനം ഉണ്ടാവും. എത്ര ബാറ്ററി ഇടുന്നതനുസരിച്ച്. ഞാനിപ്പോൾ ഈ ഒരു സൈഡിൽ നിന്നാണ് ഇത് ഊരിയെടുത്തത്. നമുക്ക് ഇതിന് അടിയിൽ ഇത് വേണം, ഇവിടെയാണ് വയർ സോൾഡർ ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നമുക്കിത് ഇതിലേക്ക് സെറ്റ് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് 2 സൈഡും കറക്റ്റ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ അത് സെറ്റാവും. ഇത് 2 സൈഡും കറക്റ്റ് ആക്കി ഇട്ടു. ഇത് അടിയിലേക്ക് വരും. അപ്പോൾ അടിയിൽ നിന്ന് വേറെ ഏതെങ്കിലും സൈഡിലേക്ക് ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് താഴോട്ടേക്ക് വീഴാണ്ട് നിൽക്കും. ഇതെല്ലാം അങ്ങനെ ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ നിന്നോളും. അപ്പോൾ ഇതിലേക്ക് വയർ പോകുന്നുണ്ടാവും. അത് കറക്റ്റാണോ എന്ന് നോക്കുക. ഇത് ആദ്യം ഇതിൻ്റെ കൂടെ ഒരു ബോഡി ഉണ്ടാവും. ബോഡി അടിയിൽ നിന്ന് സ്ക്രൂ അഴിച്ചിട്ട് ആണ് നോക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇത് ബാറ്ററി കേസ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ മുകളിലാണ് ഈ ബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ബോർഡിൽ നിന്ന് ബാറ്ററിയിലേക്ക് പോകുന്ന വയറൊക്കെ കറക്റ്റാണോ നോക്കുക.
അത് ആദ്യം നമ്മൾ നോക്കേണ്ട പ്രശ്നമാണ്. അത് മിക്ക സമയത്തും താഴെ വീഴുമ്പോൾ അത് വിട്ടുപോകും. ഇതിൽ വയറുകളാണ് ഏറ്റവും പെട്ടെന്ന് വിട്ടുപോവുക. അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. നമുക്ക് ആദ്യം ഏതൊക്കെ വയറാണ്, ആദ്യം നമ്മൾ പറഞ്ഞു ഈ ബാറ്ററീൻ്റെ കേസിലേക്ക് പോകുന്ന വയറ് റെഡിയാണെന്ന് നോക്കണം എന്ന് പറഞ്ഞു. പിന്നെ നോക്കേണ്ടത് ഇവിടുത്തെ വയറാണ്. ഈ മോട്ടറിലേക്ക് കണക്ഷൻ പോകുന്ന 2 വയർ, അത് കറക്റ്റാണോ നമ്മൾ നോക്കണം. അത് ഇവിടെ നിന്ന് കറക്റ്റ് ഇതിലേക്ക് തന്നെ വരുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഈ 2 വയർ, നമ്മൾ ഈ 2 ലൈറ്റും നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് ലൈറ്റൊന്നും അത്യാവശ്യമില്ല, നമുക്ക് ഓടിക്കുകയാണ് വേണ്ടത്, എങ്ങനെ കാർ ഓടിച്ചെടുക്കണം. അതിനാണ് നമ്മൾ ഇത് കറക്റ്റായിട്ട് ഒരു ടയർ മാത്രമേ ഇത് റെഡി ആവുന്നുള്ളൂ, റൊട്ടേറ്റ് ആവുന്നുള്ളൂ, അല്ല സൈഡിലേക്കൊന്ന് ചെരിയുന്നുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് ഈ സാധനമാണ്. ഈ സാധനത്തിൽ നിന്ന് ഇവിടെ ഒരു പൊന്തി ഈ സ്റ്റിക്കിൻ്റെ ഉള്ളിലേക്ക് ഒരു സാധനം പൊന്തി നിൽക്കുന്നുണ്ടാവും. അത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോയോ എന്ന് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നട്ട് പോലെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. അത് താഴേക്ക് വിട്ടുപോയോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു ടയർ മാത്രം ഇങ്ങനെ ചെരിഞ്ഞ് നമ്മൾ തിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ആ സ്ഥലത്ത് അങ്ങനെ ആവില്ല. അപ്പോൾ ഒരു ടയർ മാത്രമേ അങ്ങനെ ആവുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ടയറിന് പ്രശ്നം ഉണ്ടെങ്കിൽ അത് മിക്കവാറും ഇതിൻ്റെ പ്രശ്നമായിരിക്കും. ഇതിൻ്റെയോ അല്ലെങ്കിൽ ഈ ഒരു ടയറിൻ്റെ ഇവിടെ വേറൊരു സാധനം ഉണ്ടാവും. അത് ഈ ഒരു സ്റ്റിക്കിനോട് കണക്ട് ചെയ്യുന്ന ഒരു ഇതായിരിക്കും. അത് രണ്ടുമാണ് നമ്മൾ നോക്കേണ്ടത് ഈ ടയറിൻ്റെ തിരിക്കാൻ ഉപയോഗിക്കുന്ന ടയറിന് സെറ്റ് ചെയ്യുമ്പോൾ. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഗിയേഴ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കണം. അതിന് ഇവിടെ സ്ക്രൂസ് ഉണ്ടാവും. ഇതിൻ്റെ ഏതെങ്കിലും 2 സൈഡിലോ എന്തെങ്കിലും സ്ക്രൂസ് ഉണ്ടാവും. അത് ഊരിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗിയറും ഏതെങ്കിലും വിട്ട് കിടക്കുന്നുണ്ടോ എന്ന്, അല്ലാണ്ട് കറക്റ്റ് പ്ലേസിലല്ലാണ്ട് പുറത്തേക്ക് ചാടി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അതിന് നമ്മൾ അങ്ങനെ വർക്ക് ചെയ്യിക്കുമ്പോൾ ചില സമയത്ത് ഒരു സൗണ്ട് വരും. വണ്ടി മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട് പക്ഷെ വണ്ടി ഓടുന്നില്ല, അങ്ങനെ ഒരു സൗണ്ട് വരും. ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് വർക്ക് ചെയ്യുന്നുണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് ഈ മോട്ടർ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള വൈബ്രേഷൻ കൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത് നോക്കണം. അപ്പോൾ ആ വൈബ്രേഷൻ വരുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും കാരണം അതിലത്തെ ഗിയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗിയർ അടുത്തടുത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇത് വരുന്നത്. ഈ 2 കമ്പി പോലെയുള്ള റോഡുകൾ വരുന്നത് അതിൽ നിന്നാണ് ടയറിലേക്ക് കണക്ഷൻ ടയറിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഗിയേഴ്സ് സെറ്റ് ചെയ്തത് കറക്റ്റാണോ നോക്കണം. ആ ഗിയേഴ്സിന് ഓരോ പ്ലേസ് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ തുറന്നിട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ മുട്ടണ സ്ഥലത്ത് എല്ലാം ഒരു 3-4 ഗിയർ ഉണ്ടാവും. മോട്ടറിൻ്റെ മുകളിലൊരു ഗിയർ ഉണ്ടാവും, പിന്നെ ഒന്ന് അങ്ങനെയായി മിക്ക കാറുകളിലും. അപ്പോൾ അത് കറക്റ്റാണോ നോക്കുക ആദ്യം. ചിലപ്പോൾ 2 ഉണ്ടാവുള്ളൂ. അത് ചില മോട്ടോഴ്സിൻ്റെ അനുസരിച്ചാണ് ഉണ്ടാവുക. അത് കറക്റ്റാക്കി പവേഴ്സിൻ്റെ അനുസരിച്ച് ആക്കുന്നത് നോക്കുക. അപ്പോൾ ഇത് നമ്മൾ ഗിയേഴ്സൊക്കെ കറക്റ്റാണോ നോക്കുക. അതേപോലെ ഇതിലും ചിലപ്പോൾ ഗിയേഴ്സ് ഉണ്ടാവും, ചില സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഏതെങ്കിലും അടുത്ത വീഡിയോയിൽ ഏതെങ്കിലും കാറ് കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഇതിലും ഉണ്ടാവും ഗിയേഴ്സ്, അതും കറക്റ്റാക്കുക. ചിലപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ പ്രശ്നമായിരിക്കും. ബോർഡിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഐസിൻ്റെ എന്തെങ്കിലും കട്ടായതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അത് ഐസിൻ്റെ ഒരു ലെഗ് മാത്രം കട്ടയച്ച് നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റുമെങ്കിൽ സോൾഡർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റാവും. ഐസി കേടുവന്ന് പോയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഐസിയിൽ വേറെ ഏതെങ്കിലും പ്രോഗ്രാം ഒരേപോലെ ആക്കിയിട്ട് ഐസി വേറെ ഏതെങ്കിലും എടുത്ത് സെറ്റ് ചെയ്താലും മതി. അതേപോലെയുള്ള ഐസി എടുത്ത് സെറ്റ് ചെയ്താൽ മതി. പ്രോഗ്രാമിങ് വ്യത്യാസമില്ലാതെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യും. അപ്പോൾ ഐസി നമുക്കധികം ഇപ്പോൾ പ്രോഗ്രാമൊന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് പറയാത്തത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമാണെങ്കിൽ നമ്മളിപ്പോൾ നോക്കിയിട്ട് പിന്നെ കാര്യം ഉണ്ടാവില്ല. പിന്നെ ഇത് റിമോട്ട് കൺട്രോളിൽ വയർലെസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു വേറെ വഴിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു വയർ കൊടുക്കാം. വയർലെസ് വയേർഡ് ആക്കാൻ ഇതിനെ കൊണ്ട് പറ്റും. ഇതിൻ്റെ വയർലെസ് റിമോട്ട് കാർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വയേർഡ് റിമോട്ട് കാർ ആക്കാം. ഈ ഒരു ബോർഡ് കേട് വന്നാലും അങ്ങനെ ആക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്വിച്ച് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ആ സ്വിച്ചിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ആ സ്വിച്ചിൻ്റെ ഒരു സൈഡിലേക്ക് അമർത്തി കഴിഞ്ഞാൽ അത് ഫ്രണ്ടിലോട്ടും വേറെ സൈഡിലേക്ക് അമർത്തി കഴിഞ്ഞാൽ ബാക്കോട്ടേക്കുമാണ് പോണത്. അപ്പോൾ അതിന് 6 ലെഗ്സ് ആണുള്ളത്. അപ്പോൾ 6 ലെഗ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇത് സ്വിച്ച്. ഇതിൽ കുറേ ടെർമിനൽസ് നിങ്ങൾക്ക് ടെർമിനൽസ് കാണാൻ കഴിയും. ഇതിൽ 6 ടെർമിനൽസ് ഉണ്ട്. ആ ടെർമിനൽസ് ഏതൊക്കെയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം.
അപ്പോൾ ഇതിലുള്ള ആദ്യത്തെ ടെർമിനൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ സെൻറ്ററത്തെ ടെർമിനൽ തൊട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് 2 ടെർമിനൽ സെൻറ്ററിലുണ്ട്. അത് ഒന്ന് ബാറ്ററി പവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണുള്ളത്. അപ്പോൾ സെൻറ്ററത്തെ 2 ടെർമിനൽസ് പറയുന്നത് ആ 2 ടെർമിനലിൽ നമുക്ക് ബാറ്ററീൻ്റെ പവർ കൊടുക്കും. ഞാൻ ഇപ്പോൾ HW കൊടുക്കും. അപ്പോൾ ആ 2ൽ ഏതെങ്കിലും ഒന്നിൽ പോസിറ്റീവ് നെഗറ്റീവായിട്ട് കൊടുക്കാം. പിന്നെ ഉള്ളത് ആ 2 ഫസ്റ്റത്തെ ലാസ്റ്റത്തെ ആയിട്ട് 2 ടെർമിനൽസാണ്. മുകളിലത്തെ 2 ടെർമിനൽ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മോട്ടറിൻ്റെ 2 ടെർമിനലിലേക്ക് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റത്തെ 2 ടെർമിനൽ എങ്ങനെ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മോട്ടറിൽ കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കൊടുക്കുക. ആദ്യം കൊടുത്തത് ഫസ്റ്റ് 2 എങ്ങനെയാണ് കൊടുത്തത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിലോട്ട് അമർത്തുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് പോകും. പിന്നെ ബാക്കോട്ട് അമർത്തുമ്പോൾ നേരെ റിവേഴ്സ് ആയിട്ടാണ് പോകുക. അപ്പോൾ മോട്ടർ മൈനസിലേക്ക് കറക്കും, അതായത് റിവേഴ്സ് ആയിട്ടാണ് കറങ്ങുക. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്. ആ ഒരു സെൻറ്ററത്തേന് മാത്രമാണ് നമുക്ക് ആ വോൾട്ടേജ് കറണ്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ബാറ്ററി വെച്ച് കൊടുത്താലും മതി. അതെങ്ങനെയാണ് കണക്ട് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മോട്ടറിന് 2 എണ്ണമാണുള്ളത്. പിന്നെ അതിൻ്റെ സ്വിച്ചിൽ 6 കണക്ഷൻ കൊടുക്കാനുള്ള ലെഗ്സ് ഉണ്ട്, അതിൽ ടെർമിനേഴ്സ് ഉണ്ട്. അതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ബാറ്ററി പവർ കൊടുക്കേണ്ടത്. ഒരെണ്ണത്തിൽ പോസിറ്റീവ്, ഒരെണ്ണത്തിൽ നെഗറ്റീവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോസിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.